ചെങ്ങന്നൂരിൽ മാണിക്ക് മനസാക്ഷി വോട്ട് തന്നെ. ഈ മാസം 11 കോട്ടയത്ത് ചേരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ മറിച്ചൊരു തീരുമാനമുണ്ടാകാൻ ഇടയില്ലെന്നാണ് കേരള കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതേസമയം ചെങ്ങന്നൂരിൽ തെരഞ്ഞെടുപ്പ് ചൂടേറുമ്പോഴും മനസ്സ് തുറക്കാൻ വൈകുന്ന മാണിയുടെ നിലപാട് പാർട്ടി പ്രവർത്തകർക്കും അണികൾക്കും ഇടയിൽ ഉണ്ടാക്കുന്നത് വലിയ ആശയക്കുഴപ്പമാണ്. 5% താഴെ വോട്ടാണ് കേരള കോൺഗ്രസിന് ചെങ്ങന്നൂർ മണ്ഡലത്തിലുള്ളത്. തദ്ദേശ ഭരണ സ്ഥാപനത്തിലാകെ 9 പ്രതിനിധികൾ. തിരുവൻവണ്ടൂർ പഞ്ചായത്തിലെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കേരള കോൺഗ്രസുകാരാണെങ്കിലും പിന്തുണയ്ക്കാൻ കോൺഗ്രസും CPM ഉണ്ട്. ഉപതെരഞ്ഞെടുപ്പിലെ വോട്ട് ആർക്കെന്ന് ചോദിച്ചാൽ നിയോജക മണ്ഡലം പ്രസിഡന്റിന്റെ മറുപടി ഇതാണ്. ആശയക്കുഴപ്പം എന്ന് പറയുവാൻ കഴിയുകയില്ല. എങ്കിലും കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നിർണായകമായ ഒരു ഘട്ടത്തിൽ കൂടെ കടന്നു പോവുകയാണ്. പാർട്ടി എടുക്കുന്ന ഒരു നിലപാട് തീർച്ചയായിട്ടും അതിനനുസരിച്ച് ചെങ്ങന്നൂർ നിയോജക കമ്മിറ്റി ഒറ്റക്കെട്ടായിട്ട് നിൽക്കും എന്ന് മാത്രം പറയുന്നുള്ളൂ. KM മാണിക്കും മകനുമുള്ള ഇടതനുകൂല ചായ്വ് PJ ജോസഫ് പക്ഷം അംഗീകരിക്കുന്നില്ല. പാർട്ടിക്കകത്ത് ധാരണയാകാത്തത് കൊണ്ട് തന്നെ ആർക്കൊപ്പം നിൽക്കണമെന്ന കാര്യം അണികളെ മാത്രം അറിയിച്ച് മുന്നോട്ടു പോകാനാണ് അണിയറ നീക്കം. തിരുവൻവണ്ടൂർ, മാന്നാർ, വെൺമണി പഞ്ചായത്തുകളിലും ചെങ്ങന്നൂർ നഗരസഭയിലുമാണ് കേരള കോൺഗ്രസ് വോട്ട് അധികവും. ഭൂരിപക്ഷം തെരഞ്ഞെടുപ്പിലും ജയിച്ച സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം വളരെ കുറവായിരുന്നുവെന്ന രാഷ്ട്രീയ ചരിത്രത്തിലാണ് ചെങ്ങന്നൂരിൽ കേരള കോൺഗ്രസിന്റെ പ്രസക്തി. പരസ്യ പിന്തുണയായാലും രഹസ്യ ധാരണയായാലും ഇത്തവണ പക്ഷേ വോട്ടത്രയും ഒരുമിച്ച് ആർക്കും കിട്ടില്ലെന്ന് ഉറപ്പാണ്. അനന്തുപ്രഭയ്ക്കൊപ്പം ചെങ്ങന്നൂരിൽ നിന്ന് CP അജിത, ഏഷ്യാനെറ്റ് ന്യൂസ്.